നമ്മളിന്ന് ജോഗ്രഫിയിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ഫിസിക്കൽ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ രാജ്യമായ ഇന്ത്യ ഫിസിക്കൽ ഫീച്ചേഴ്സിൽ ഡൈവേഴ്സിഫൈഡ് ആണ്, അല്ലെങ്കിൽ വൈവിധ്യമാർന്ന ഒരു രാജ്യം തന്നെയാണ്. കാരണം മലകളും അല്ലേ മരുഭൂമികളും താഴ്വാരങ്ങളും ഡെക്കാൻ പ്ലേറ്റ്യൂസും ബീച്ചസും ഇതെല്ലാം നമുക്ക് നമ്മുടെ രാജ്യത്ത് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ജോഗ്രഫിക്കലി ഡൈവേഴ്സിഫൈഡ് ആണ് നമ്മുടെ രാജ്യമെന്ന് നമുക്ക് പറയാം. ഹിമാലയസ്, കേരളത്തിലുള്ള ബീച്ചസ്, രാജസ്ഥാനിലുള്ള താർ ഡെസേർട്ട്, അതുപോലെ ഡെക്കാൻ പ്ലാറ്റ്യൂസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ വാദഗതി നമുക്ക് കൂട്ടി ഉറപ്പിക്കാം. മറ്റൊരു കാര്യം, നമ്മൾ ഒരു പ്രദേശത്ത് വന്ന് ഇന്ത്യയിലെ ഒരു പ്രദേശത്ത് വന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മണ്ണിൻ്റെ നിറത്തിലും വ്യത്യാസം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പോയാൽ നമുക്ക് ബ്ലാക്ക് സോയിലും കാണാൻ സാധിക്കും, റെഡ് സോയിലും കാണാൻ സാധിക്കും. എന്നാൽ മധ്യപ്രദേശിൽ പോയാലോ നമുക്ക് റെഡ് സോയിൽ മാത്രമേ കാണാൻ സാധിക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ സോയിലിലും പ്രോപ്പറായിട്ടുള്ള വേരിയേഷൻസ് കാണാൻ സാധിക്കുന്നു. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെയുള്ള ആ പ്രദേശത്തുള്ള പാറയുടെ റോക്കിൻ്റെ ടൈപ്പ് വേരി ചെയ്തതിനനുസരിച്ചിട്ടാണ് സോയിലിൻ്റെ നിറവും മാറുന്നത്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഫിസിക്കൽ വേരിയേഷൻസ്, അതായത് ഇപ്പോൾ നമ്മുടെ സോയിലിൻ്റെ കാര്യം പറഞ്ഞു, അവിടുത്തെ റോക്കിൻ്റെ ടൈപ്സിൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ ഇതെല്ലാം ഫോം ചെയ്യുന്നത് പലതരത്തിലുള്ള കാലഘട്ടങ്ങൾ, പല വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പല പീരിയോഡിക്കൽസായിട്ട് കടന്നിട്ടാണ് ഈ ഒരു വേരിയേഷൻസ് ഓരോന്നിലും ഓരോ ഫിസിക്കൽ ഫീച്ചറിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞ നമ്മുടെ രാജ്യത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഫിസിക്കൽ ലാൻഡ്മാർക്സ് പല തരത്തിലുള്ള പ്രോസസ്സിലൂടെ കടന്നിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. അതിൽ വെതറിങ് വരും, ഡെപ്പോസിഷൻ വരും, പിന്നെ അതിൻ്റെ കൂടെ ഇറോഷനും കൂടെ വരും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഇത്തരം പ്രോസസ്സുകൾ വളരെ വ്യക്തമായിട്ട് ഇന്ത്യയിൽ നടക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യയുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വർഷങ്ങളായി ഓരോ കാലഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് തന്നെയാണിതെല്ലാം. ഈ പറഞ്ഞ ഡെപ്പോസിഷനും വെതറിങ്ങും അല്ലേ സോയിൽ ഇറോഷനൊക്കെ കാലഘട്ടങ്ങളായിട്ട് നടന്നു വരുന്ന തന്നെയാണ്. എന്നാൽ കൃത്യമായിട്ട് എങ്ങനെയാണ് നമ്മുടെ രാജ്യം ഇന്ത്യ ഫോം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും വ്യക്തമായിട്ടൊരു മറുപടി ഇല്ല. അപ്പോൾ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വാദഗതികൾ നിരത്തുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ടും ഏറ്റവും ആദ്യം വരുന്ന തിയറി, ദ തിയറി ഓഫ് പ്ലേറ്റ് ടെക്ടോണിക്സ്. ഈ തിയറി മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് നമ്മുടെ എർത്തിൻ്റെ ക്രസ്റ്റ് ഫോം ചെയ്തിരിക്കുന്നത് 7 മേജർ പ്ലേറ്റ്സും അതുപോലെ ചില സം മൈനർ പ്ലേറ്റ്സും കൂടെ ചേർന്നിട്ടാണ്. 7 മേജർ പ്ലേറ്റ്സും സം മൈനർ പ്ലേറ്റ്സ്. ഈ തിയറി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയമെന്ന് പറയുന്നത് ഇത്തരം പ്ലേറ്റ്സിൽ മൂവ്മെൻ്റ് സംഭവിക്കുന്നു. നോർമലായിട്ട് എന്ത് സംഭവിക്കുന്നു? മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നു. ഇത്തരം മൂവ്മെൻറ്റുകൾ ഉണ്ടാകുമ്പോൾ അത് കോണ്ടിനൻ്റൽ ക്രസ്റ്റിൽ വേണ്ട തരത്തിലുള്ള ഡിസ്റ്റർബൻസുകൾ ഉണ്ടാക്കുന്നു. ഈ ഡിസ്റ്റർബൻസിൻ്റെ ഫലമായിട്ട് അവിടെ ഫോൾഡിങ്ങും ഫോൾട്ടിങ്ങും വോൾക്കാനിക് ഇറപ്ഷൻസ് ഇതൊക്കെ സംഭവിക്കുന്നു. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞ ലാസ്റ്റ് വോൾക്കാനിക് ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. വോൾക്കാനിക് ആക്ടിവിറ്റി, ഫോൾഡിങ് എന്താണെന്നും ഫോൾട്ടിങ് എന്താണെന്നും അതുപോലെ വോൾക്കാനിക് ആക്ടിവിറ്റി എന്താണെന്നും വ്യക്തമായിട്ട് നിങ്ങൾക്ക് ആ പിക്ചറിൽ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. അത് മനസ്സിലാക്കുക, ആ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്തായാലും നമ്മുടെ പ്ലേറ്റ്സിൽ 7 മേജർ പ്ലേറ്റ്സും ചില മൈനർ പ്ലേറ്റ്സും ഉണ്ടെന്ന് പറഞ്ഞു. ഇത്തരം പ്ലേറ്റ്സിൽ കാര്യമായ രീതിയിൽ എന്ത് സംഭവിക്കുന്നു? മൂവ്മെൻറ്റ് സംഭവിക്കുന്നു. ഇത്തരം മൂവ്മെൻറ്റ്സാണ് ഈ പറഞ്ഞ ഫോൾഡിങ്ങും ഫോൾട്ടിങ്ങും അതുപോലെ വോൾക്കാനിക് ആക്ടിവിറ്റീസിലേക്കൊക്കെ നയിക്കുന്നത്. പ്ലേറ്റ് മൂവ്മെൻറ്റ്സിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. കൺവെർജൻ്റ് ബൗണ്ടറി, ഡൈവെർജൻ്റ് ബൗണ്ടറി ആൻഡ് ട്രാൻസ്ഫോം ബൗണ്ടറി. അപ്പോൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ടെക്ടോണിക് പ്ലേറ്റ്സിനെ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു? മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. കൺവെർജൻ്റ് ബൗണ്ടറി, ഡൈവെർജൻ്റ് ബൗണ്ടറി ആൻഡ് ട്രാൻസ്ഫോം ബൗണ്ടറി. ആദ്യം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണ് കൺവെർജൻ്റ് ബൗണ്ടറി. പേര് സൂചിപ്പിക്കും പോലെ തന്നെ രണ്ട് പ്ലേറ്റുകൾ അവിടെ കൺവേർജ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരേ സ്ഥലത്തേക്ക് എന്ത് ചെയ്തു, മൂവ് ചെയ്ത് വരുന്നു, മൂവ് ടുവേർഡ്സ് ഈച്ച് അതർ. ഒരേ സ്ഥലത്തേക്ക് അത് നീങ്ങി വന്ന് അതെന്ത് ചെയ്യും, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ഒരു മാറ്റം അവിടെ സംഭവിക്കുന്നു. ആ പിക്ചറിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും എന്താണ് കൺവെർജൻ്റ് ബൗണ്ടറി എന്ന് പറയുന്നത്. ഡൈവർജൻ്റ് ബൗണ്ടറി എന്ന് പറഞ്ഞാൽ രണ്ട് പ്ലേറ്റ്സുകൾ രണ്ട് ഭാഗത്തേക്ക് തെന്നി മാറുന്നു, ഓക്കെ, മൂവ് എവേ ഫ്രം ഈച്ച് അതർ. ട്രാൻസ്ഫോം ബൗണ്ടറി എന്ന് പറഞ്ഞാൽ രണ്ട് പ്ലേറ്റ്സുകൾ ഇവിടെ ഈ മൂവ്മെൻറ്റ് സംഭവിക്കുന്നു, പക്ഷേ മൂവ് ടുവേർഡ്സ് ഈച്ച് അതർ ആണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫൈനലി പിന്നീട് അതെന്ത് ചെയ്യുന്നു, പരസ്പരം സ്ലൈഡ് പാസ് ചെയ്ത് പോകുന്നു, സ്ലൈഡ് പാസ് ഈച്ച് അതർ. ആ പിക്ചർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ. രണ്ടെണ്ണം തെന്നി ഇങ്ങനെ മാറി അകന്നിട്ട് അത് വീണ്ടും സ്ലൈഡ് പാസ് ചെയ്ത് മൂവ് ചെയ്ത് പോകുന്നു. ആ ഒരു മൂവ്മെൻ്റ് ആണ് ഈ ട്രാൻസ്ഫോം ബൗണ്ടറി എന്ന് പറയുന്നത്. അപ്പം പ്രധാനമായിട്ടും ടെക്ടോണിക് പ്ലേറ്റ് തിയറി മുന്നോട്ട് വയ്ക്കുന്ന പ്ലേറ്റ് മൂവ്മെൻറ്റ്സ്, ഒന്ന് കൺവെർജൻറ്റ് ബൗണ്ടറി, രണ്ട് ഡൈവർജൻറ്റ് ബൗണ്ടറി, മൂന്നാമത്തേത് ട്രാൻസ്ഫോം ബൗണ്ടറി. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് ഇത് തിയറി ഓഫ് പ്ലേറ്റ് ടെക്ടോണിക്സ് ഇന്ത്യയിൽ ആപ്ലിക്കബിൾ ആകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെടുന്നത്? അതിൻ്റെ എക്സ്പ്ലനേഷനാണ് നമ്മൾ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഇത്തരം കാര്യത്തെക്കുറിച്ച് ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ നമ്മൾ നടത്തുന്നതിന് മുന്നേ നമ്മൾ ആദ്യം അറിയണം സൂപ്പർ കോണ്ടിനൻ്റ് ആയ ഗോണ്ട്വാന ലാൻഡ്, കേട്ടോ. സൂപ്പർ
കോണ്ടിനെൻ്റ് ആയ എന്താണ്? ഗോണ്ട്വാന ലാൻഡ്. നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഈ പറഞ്ഞ പെനിസുല റീജിയൻ മുഴുവനും പൂർണ്ണമായിട്ടും അന്നത്തെ ആ സൂപ്പർ കോണ്ടിനായ ഗോണ്ട്വാന ലാൻഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരുന്നു. ഗോണ്ട്വാന ലാൻഡ് എന്ന് പറഞ്ഞാൽ ഡിഫറൻറ്റ് ലാൻഡ് മാസസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ലാൻഡ് മാസസ് കൺസിസ്റ്റ് ചെയ്യുന്ന ഒരു സൂപ്പർ കോണ്ടിനെൻ്റ് ആയിരുന്നു. അതിൽ ഏതൊക്കെ വരും നമുക്ക് നോക്കാം. ഒന്നാമത് സൗത്ത് അമേരിക്ക, മറ്റൊന്ന് ആഫ്രിക്ക, ഇന്ത്യ, അന്റാർട്ടിക്ക ആൻഡ് ഓസ്ട്രേലിയ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം കൂടെ ചേർന്ന ഒറ്റ ലാൻഡ് മാസ് ആയിരുന്നു അല്ലെങ്കിൽ ഒറ്റ സൂപ്പർ കോണ്ടിനെൻ്റ് ആയിരുന്നു ഏത്? ഈ ഗോണ്ട്വാന ലാൻഡ് എന്ന് പറയുന്നത്. പിന്നീട് അതിനുശേഷം എന്താണ് സംഭവിച്ചത്? എന്ത് കാരണത്താൽ അല്ലെങ്കിൽ എന്താണ് ഗോണ്ട്വാന ലാൻഡിനെ സ്പ്ലിറ്റപ്പ് ചെയ്തത്? പിന്നീട് കൺവെക്ഷണൽ കറൻസ് ഈ സൂപ്പർ കോണ്ടിനെൻ്റ് ആയ ഗോണ്ട്വാന ലാൻഡിനെ പല രീതിയിൽ അനന്ത് ചെയ്തു, സ്പ്ലിറ്റപ്പ് ചെയ്തു. അങ്ങനെ ഇന്ത്യൻ കോണ്ടിനെൻ്റ് സെപ്പറേറ്റായി. ഗോണ്ട്വാന ലാൻഡിൽ നിന്ന് ഇന്ത്യ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടു, ബാക്കിയെല്ലാം വേർപിരിഞ്ഞ് പോവുകയും ചെയ്തു. അങ്ങനെ വിവിധ പ്ലേറ്റുകളിൽ പെട്ടതെല്ലാം വേർപിരിയുകയും ഇന്ത്യൻ പ്ലേറ്റ് സെപ്പറേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അതാണ് നിങ്ങളിപ്പോൾ ഈ പിക്ചറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നീട് ഈ സ്പ്ലിറ്റപ്പ് ചെയ്യപ്പെട്ട ഇന്ത്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായിട്ട് അവിടെ എന്ത് ചെയ്തു? ജോയിൻ ചെയ്തു, കൊളിഷൻ സംഭവിച്ചു. അത് എന്തെന്നാണ് നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. തിയറി ഓഫ് പ്ലേറ്റ് ടെക്ട്രോണിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്.